എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എപ്സന്റെ ആൾ-ഇൻ-വൺ ഇങ്ക് ടാങ്ക് ന്യൂ മോഡൽ കളർ പ്രിന്ററായ എപ്സൺ L6460 എന്ന പ്രിന്ററിന്റെ അൺബോക്സിംഗും ഫസ്റ്റ് സെറ്റപ്പ് എല്ലാം ഉള്ള ഒരു ഫുൾ വീഡിയോ ആണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. വീഡിയോ കാണുമ്പോൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. പ്രത്യേകം ശ്രദ്ധിക്കുക, പ്രിൻ്റർ വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ അടുത്തുള്ള എപ്സൻ്റെ ഓതറൈസ്ഡ് സർവീസ് സെൻ്ററിലോ അല്ലെങ്കിൽ ടോൾ ഫ്രീ നമ്പറിലോ വിളിച്ച് ഇൻസ്റ്റാളേഷൻ ബുക്ക് ചെയ്ത് പ്രിൻ്റർ രജിസ്റ്റർ ചെയ്യണം. എങ്കിൽ മാത്രമേ കറക്റ്റ് വാറൻറ്റി കിട്ടുകയുള്ളൂ. അങ്ങനെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരൊരു എഞ്ചിനീയർ വന്നാൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇൻസ്റ്റാളേഷനും കാര്യങ്ങളെല്ലാം തരുന്നതാണ്. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രിൻ്ററിൻ്റെ പുറത്ത് തന്നെ ഏകദേശം സ്പെസിഫിക്കേഷൻ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് പ്രിൻ്റർ ബോക്സിൽ നിന്നും പുറത്തോട്ട് എടുക്കാം. പ്രിൻ്റർ ബോക്സിൽ എടുക്കുന്ന സമയത്ത് ഇതേപോലെ കവറിലായിരിക്കും. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഈ കവർ നമുക്ക് റിമൂവ് ചെയ്യാം. അങ്ങനെ കവർ റിമൂവ് ചെയ്തു. നെക്സ്റ്റ് വരുന്നത് ഈ കാണുന്ന ബ്ലൂ സ്റ്റിക്കർ കംപ്ലീറ്റ് റിമൂവ് ചെയ്തിരിക്കണം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ സമയത്ത് ഒരിക്കലും പ്രിൻ്റർ പവർ ഓൺ ചെയ്യാൻ പാടില്ല. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഡാമേജ് വരാത്ത രീതിയിൽ ഈ ബ്ലൂ സ്റ്റിക്കർ റിമൂവ് ചെയ്യുക. ഇപ്പോൾ കംപ്ലീറ്റ്ലി ബ്ലൂ സ്റ്റിക്കർ റിമൂവ് ചെയ്ത് കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് ഇങ്ക് ഫില്ല് ചെയ്യുക എന്നുള്ളതാണ്. പ്രിൻ്ററിൻ്റെ ബോക്സിനകത്ത് ഇതേപോലൊരു വേറൊരു ചെറിയൊരു ബോക്സിലായിട്ടായിരിക്കും ഇങ്ക് ബോട്ടിൽസും USB കേബിൾ, പവർ കേബിൾ എല്ലാം വരുന്ന ഒരു മൊഡ്യൂളാണ് ഈ ബോക്സിനകത്തുള്ളത്. ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇത് പവർ കേബിളാണ് വരുന്നത്. ഇത് USB കേബിളാണ്. പിന്നെ 4 ഇങ്ക് ബോട്ടിലും ഇനീഷ്യൽ ഇങ്ക് ബോട്ടിലും ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പ് ഇങ്ക് ഫില്ല് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ 008 സീരീസ് ഇങ്കാണ് ഈ മോഡൽ പ്രിൻ്ററിന് വരുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ മോഡൽ പ്രിൻ്ററിൻ്റെ 4 കളർ ഇങ്കും വരുന്നത് പിഗ്മെൻറ്റ് ഇങ്കാണ്. അപ്പോൾ ഈ സീരീസ് ഇങ്കിനെ നിങ്ങൾ നിർബന്ധമായിട്ടും ഉപയോഗിച്ചിരിക്കണം. വേറെ എപ്സൻ്റെ ചെറിയ സീരീസ് വില കുറഞ്ഞ സീരീസ് ഇങ്കുകളൊന്നും ഇതിൽ ഉപയോഗിക്കരുത്. അപ്പോൾ ടാങ്കിൻ്റെ ഡോർ ഓപ്പൺ ചെയ്തു. അവിടെ നമുക്ക് കളർ കോഡുകളും ഇങ്കിൻ്റെ സീരീസും കൊടുത്തതായിട്ട് കാണാൻ കഴിയും. അപ്പോൾ ബ്ലാക്കിൻ്റെ ടാങ്കിൻ്റെ ടോപ്പ് ഓപ്പൺ ചെയ്തുകൊണ്ട് ബോട്ടിൽ ജസ്റ്റ് അതിലോട്ടൊന്ന് ഇൻസേർട്ട് ചെയ്ത് വെച്ചു. ടാങ്കിൻ്റെ ഫ്രണ്ട് ഭാഗം ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് കമ്പനി കൊടുത്തിട്ടുള്ളത്. അതെന്തെന്ന് വെച്ചാൽ നമ്മൾ ഇങ്ക് ലെവൽ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒരിക്കലും ലോ ഇങ്ക് ആയി കഴിഞ്ഞാൽ പ്രിൻ്റർ ഇങ്ങോട്ട് കമാൻഡ് ചെയ്യില്ല ഇങ്ക് ഫില്ല് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഫിസിക്കലായിട്ട് ഈ ട്രാൻസ്പെറൻറ്റ് സൈഡിലേക്ക് നോക്കിയിട്ട് വേണം ഇങ്കിൻ്റെ ലെവൽ ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ബ്ലാക്ക് ഇങ്ക് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബ്ലാക്ക് ഇങ്ക് ഫില്ല് ചെയ്ത് കഴിഞ്ഞു. കണ്ടില്ലേ, ടാങ്ക് ഫുള്ളാണ്. അപ്പോൾ ഈ ബോട്ടിൽ നമുക്ക് മാറ്റി വെക്കാം. ശേഷം ബ്ലാക്ക് ടാങ്കിൻ്റെ ടോപ്പ് ക്ലോസ് ചെയ്തു. നെക്സ്റ്റ് ഫില്ല് ചെയ്യാൻ പോകുന്നത് സിയാൻ ഇങ്കാണ്. അപ്പോൾ സിയാൻ്റെ ബോട്ടിൽ എടുത്തു. സിയാൻ്റെ ടാങ്കിൻ്റെ ടോപ്പ് ഓപ്പൺ ചെയ്തുകൊണ്ട് ബോട്ടിൽ ജസ്റ്റ് ഇതിലോട്ട് ഇൻസേർട്ട് ചെയ്ത് വെച്ചു. അപ്പോൾ ഫ്രണ്ടിൽ ട്രാൻസ്പെറൻ്റായ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ക് ഫില്ലാവുന്നത് കാണാൻ കഴിയും. സിയാൻ ഇങ്കും ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡോറ് ക്ലോസ് ചെയ്യുന്നു. നെക്സ്റ്റ് മജന്ത ഇങ്കാണ് ഫില്ല് ചെയ്യാൻ പോകുന്നത്. മജന്ത ഇങ്കിൻ്റെ ടാങ്കിൻ്റെ ടോപ്പ് ഓപ്പൺ ചെയ്തു. ബോട്ടിലെടുത്തിട്ട് ജസ്റ്റ് അതിലേക്ക് ഇൻസേർട്ട് ചെയ്ത് വെച്ചു. ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ക് ഫില്ലാവുന്നത് കാണാൻ സാധിക്കും.
മജന്ത ഇങ്ക് ഫില്ലായിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് വരുന്നത് യെല്ലോ ഇങ്കാണ്. യെല്ലോ ടാങ്കാണ് ഫില്ല് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ യെല്ലോ ടാങ്കിൻ്റെ ടോപ്പ് ഓപ്പൺ ചെയ്തുകൊണ്ട് ബോട്ടിൽ ജസ്റ്റ് അതിലോട്ട് നേരത്തെ കണ്ട പോലെ തന്നെ ജസ്റ്റ് അതിലോട്ട് ഇൻസേർട്ട് ചെയ്ത് വെച്ചു. ഇങ്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഫില്ലാവുന്നുണ്ട്. അങ്ങനെ യെല്ലോ ഇങ്കും ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ടാങ്കിൻ്റെ 4 കളറുകളും ബ്ലാക്ക്, സിയാൻ, മജന്ത, യെല്ലോ അങ്ങനെ 4 കളറും ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് പ്രിൻ്റർ പവർ ഓൺ ചെയ്യുക എന്നുള്ളതാണ്. പ്രിൻ്ററിൻ്റെ ലെഫ്റ്റ് സൈഡിൽ പിറകു വശത്തായിട്ടാണ് കണക്ടിവിറ്റി പോർട്ടുകൾ വരുന്നത്. ഞാൻ കണക്ട് ചെയ്തതിന് ശേഷം പ്രിൻ്റർ പവർ ഓൺ ചെയ്യുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ സമയത്ത് ഒരിക്കലും USB കേബിൾ കണക്ട് ചെയ്ത് പ്രിൻ്റർ ഓൺ ചെയ്യാൻ പാടില്ല. കുറച്ച് നേരത്തെ ലോഡിങ്ങിന് ശേഷം നമ്മുടെ ലാംഗ്വേജ് സെലക്ട് ചെയ്യാനാണ് ചോദിക്കുന്നത്. അവിടെ നിങ്ങളുടെ ലാംഗ്വേജ് സെലക്ട് ചെയ്യുക. നോർമലി എല്ലാവരും ഉപയോഗിക്കുന്നത് ഇംഗ്ലീഷ് ആയിരിക്കും. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഈ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ പ്രോസസ്സ് ചെയ്യാൻ പ്രിൻ്റർ UPSമായിട്ടോ അല്ലെങ്കിൽ അതർ ബാക്കപ്പ് സോഴ്സുമായിട്ടോ പവർ കണക്ട് ചെയ്തിരിക്കണം. കറണ്ട് പോകുമ്പോൾ ഒറ്റയടിക്ക് ഓഫ് ആകാൻ പാടില്ല. ആ കാര്യം ശ്രദ്ധിക്കണം. കുറച്ച് നേരത്തെ ലോഡിങ്ങിന് ശേഷം ഇതേപോലൊരു മെസ്സേജ് കാണിക്കും. അതിന് ചെയ്യേണ്ടത് അതിൻ്റെ റൈറ്റ് സൈഡിലുള്ള ബട്ടൺ കണ്ടില്ലേ, ഒരു ക്വസ്റ്റ്യൻ മാർക്കിൻ്റെ ബട്ടൺ. ഈ ഒരു ബട്ടൺ 5 സെക്കൻഡ് പ്രസ് ചെയ്ത് വെക്കുക. ഈ സമയത്ത് ഒരു കമാൻഡ് വരും. സ്റ്റാർട്ട് ഇനീഷ്യലൈസേഷൻ കൺഫേം കൊടുക്കാനാണ്. അത് ഡൺ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പം ഈ ഒരു ലോഡിങ്ങിൻ്റെ ഈ ഒരു ഇനീഷ്യലൈസേഷൻ എന്നുള്ള ഫസ്റ്റ് ഇൻസ്റ്റാളേഷൻ പ്രോസസ്സാണ്. ഏകദേശം 11 മിനിറ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ 11 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. ഈ സമയത്ത് ഒരിക്കലും USB കേബിൾ കണക്ട് ചെയ്തിട്ട് നമ്മൾ പ്രിൻ്റ് കൊടുക്കുകയോ ഒന്നും ചെയ്യരുത്. ഈ ഒരു 11 മിനിറ്റ് ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നെക്സ്റ്റ് പ്രിൻ്റ് ചെയ്യാൻ പാടുള്ളൂ. യെസ്, ഇനീഷ്യലൈസേഷൻ കംപ്ലീറ്റ് എന്നുള്ള മെസ്സേജ് വന്നു. ടു അഡ്ജസ്റ്റ് എന്നുള്ള അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ക്ലോസ് കൊടുക്കുക. നമുക്കിപ്പോൾ ഹെഡ് അലൈൻമെൻ്റ് ഒന്നും അഡ്ജസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ എന്നുള്ളത് കൊടുക്കുക. പിന്നെ പേപ്പർ സെറ്റിങ്സ് ആണ് ചെയ്യാനുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇൻസ്റ്റാളേഷൻ സെറ്റപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒരു പ്രിൻ്റ് ചെയ്ത് നോക്കുകയാണ് ഞാൻ. യെസ്, അപ്പോൾ പ്രിൻ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ. വീഡിയോ ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ബൈ.